ഇന്ന് രാത്രി ദൈവമേ അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ മുഖം കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞാൽ ദൈവം നിങ്ങളോട് സംസാരിക്കും. 12 വർഷം രക്തസ്രവക്കാരിയായിരുന്ന സ്ത്രീ യേശുവിന്റെ അടുക്കൽ വന്നു. 12 years bleeding. അവൾ വന്ന എന്തിനാ? യേശുവിനെ കാണാനാണോ? അല്ല. എന്തിനാ വന്നേ? സൗഖ്യം കിട്ടാനാ. അതുകൊണ്ടാ പുറകിൽ നിന്ന് വന്ന്. കാണാനായിരുന്നെങ്കിൽ എവിടുന്ന് വന്നേനെ? മുമ്പിൽ നിന്ന് വന്നേനെ. ആരെങ്കിലും പുറകിൽ നിന്ന് കാണാൻ പോകുന്നുണ്ടോ? മോഹൻലാലിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ മോഹൻലാലിന്റെ പുറകിലാണോ നിൽക്കുന്നത്? മുമ്പിലാണോ നിൽക്കുന്നത്? സച്ചിൻ തെണ്ടുൽക്കറിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ മുമ്പിലാണോ നിൽക്കുന്നത്? പുറകിലാണോ നിൽക്കുന്നത്? മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സഹോദരി പുറകിൽ നിന്ന് വന്നതിന്റെ കാര്യം എന്നാ? ദൈവത്തെ കാണാനല്ല വന്നിരിക്കുന്നത്, സൗഖ്യം കിട്ടാനാ. ആരാധനയ്ക്കും മിക്ക ആൾക്കാരും അങ്ങനെ വരുന്നത്. അവരുടെ ഇരിപ്പ് കണ്ടാൽ അറിയാം. അവർ ഫ്രണ്ടിലോട്ട് നോക്കില്ല, ഫ്രണ്ടിലല്ല നിൽക്കുന്നത്, ബാക്കിലാണ്. ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ ആരെ കുറിച്ചും അല്ല പറയുന്നത്. പക്ഷെ യേശു ആ സഹോദരിയെ പുറകിൽ നിന്ന് വിട്ടോ? ഇല്ല. ആ സഹോദരിയോട് എന്ത് പറഞ്ഞു? ഫ്രണ്ടിൽ വരാൻ പറഞ്ഞു. എനിക്ക് നിന്റെ മുഖം ഒന്ന് കാണണം. ഐ വോണ്ട് ടു സീ യുവർ ഫേസ്. ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം കാണാനല്ല നിങ്ങൾ വന്നിരിക്കുന്നത്, ദൈവത്തിന്റെ മുഖം കാണുവാനാ. അവന്റെ കയ്യിൽ നിന്ന് നന്മ ഏറ്റെടുക്കാൻ അല്ല വന്നിരിക്കുന്നത്, അവനോട് സംസാരിക്കാനാണ്. ഏലിയാവ് ദൈവത്തോട് സംസാരിച്ചതുപോലെ, യോശുവ ദൈവത്തോട് സംസാരിച്ചതുപോലെ, മോശ ദൈവത്തോട് സംസാരിച്ചതുപോലെ, ദാവീദ് ദൈവത്തോട് സംസാരിച്ചതുപോലെ, ദൈവത്തോട് സംസാരിക്കുവാനും ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനും. ഹല്ലേലൂയ. യോശുവ സൂര്യനെ നിർത്തിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതിനു മുമ്പ് യോശുവ ദൈവത്തോട് സംസാരിച്ചു. ദൈവത്തോട് സംസാരിക്കുന്നവന് മാത്രമേ രാജാവിനോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഏലിയാവ് രാജാവിനോട് സംസാരിച്ചതിന്റെ കാര്യം എന്താണ്? ദൈവത്തോട് സംസാരിച്ചു. ഇന്ന് പകൽ ദൈവത്തോട് സംസാരിച്ച ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ദൈവത്തോട് സംസാരിച്ച ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർക്ക് ആത്മാർത്ഥമായി പറയാൻ സാധിക്കും, ഐ ഹാവ് എ റിലേഷൻഷിപ്പ് വിത്ത് ജീസസ്, ഐ സ്പോക്ക് ടു ഹിം ലാസ്റ്റ് വീക്ക്, ഐ സ്പോക്ക് ടു ഹിം യെസ്റ്റർഡേ, ഐ സ്പോക്ക് ടു ഹിം ടുഡേ. ഞാൻ ദൈവവുമായി സംസാരിക്കുന്നു എന്ന് വ്യക്തമായി പറയുവാൻ ഭാഗ്യമുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെയും നടത്തുമാറാകട്ടെ. ഞാൻ എൻ്റെ വിഷയം വേഗം മുമ്പോട്ട് കൊണ്ടുപോകട്ടെ. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 31-ാം വാക്യം. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. ആ ദൈവഭക്തനായിരുന്നു അവന്റെ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന കേൾക്കുന്നുവെന്നും നാം അറിയുന്നു. വ്യക്തമായി ഞാൻ വീണ്ടും പറയട്ടെ, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. When you have sin in your life, God does not hear your prayer. പാപത്തെ മാറ്റി പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. Prayer keeps you away from sin, sin keeps you away from prayer. പ്രാർത്ഥന പാപത്തിൽ നിന്നെ അകറ്റുന്നു, പാപം പ്രാർത്ഥനയിൽ നിന്നെ അകറ്റുന്നു. പ്രൈസ് ദി ലോർഡ്. അപ്പോസ്തല പ്രവൃത്തിയിൽ കൊർന്നെല്യോസ് എന്ന് പറയുന്ന ഒരു വിജാതികൻ, യഥാർത്ഥത്തിൽ യഹോവ ആരാന്ന് അറിഞ്ഞത് കൊണ്ടല്ല, നീതിമാനായി നിന്നുകൊണ്ട് തന്റെ ഹൃദയത്തിൽ പാപമില്ലാതെ കളങ്കമില്ലാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം ആ പ്രാർത്ഥന കേട്ടു. ഇന്ന് നീ ഇരിക്കുന്ന മുറിയിൽ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിഷ്കളങ്കയോട് നീ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ പോകുകയാണ്. കൊർന്നെല്യോസിന്റെ പ്രാർത്ഥന കേട്ട അതേ ദൈവം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ്. ഒരു ദൂതൻ വെളിപ്പെടാൻ പോകുകയാണ്. കൊർന്നെല്യോസിന്റെ ഭവനത്തിൽ ഇറങ്ങി വന്നതുപോലെ നിന്റെ ഭവനത്തിൽ ഒരു ദൂതൻ ഇറങ്ങി വരാൻ പോകുകയാണ്. ഹല്ലേലൂയാ. ഈ കാലഘട്ടത്തിന്റെ ദൂത്, ഈ കാലഘട്ടത്തിന്റെ ദൂത് നിന്നോട് പറയാൻ പോകുകയാണ്. ചില ജീവിതങ്ങളെ കുറിച്ചുള്ള ദൂതുകൾ നിന്നോട് പറയാൻ പോകുകയാണ്. കൊർന്നെല്യോസിനോട് ദൈവം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ ആരെ ദൈവം പിടിച്ചു? പത്രോസിനെയും ദൈവം പിടിച്ചു. പത്രോസിനോടും പറഞ്ഞു, എനിക്ക് ചില പരിപാടിയുണ്ട്. അപ്പൊ ദൈവം ഒരു വ്യക്തിയോട് ഇടപെടുമ്പോൾ അതേ സമയത്ത് വേറൊരാളോട് ഇടപെടും. ദൈവം മറിയോട് സംസാരിച്ചപ്പോൾ തന്നെ ദൂതൻ ആരോട് സംസാരിച്ചു? യോസഫിനോടും സംസാരിച്ചു. മറിയോട് തന്നെ പറഞ്ഞേച്ച് യോസഫിനെ ഇരുട്ടി നിർത്തിയില്ല. മറിയോട് സംസാരിച്ച ദൈവം യോസഫിനോട് സംസാരിച്ചു. ഭർത്താവിനോട് സംസാരിക്കുന്ന ദൈവം ആരോട് സംസാരിക്കും? ഭാര്യയോട് സംസാരിക്കും.
ഭാര്യയോട് സംസാരിക്കുന്ന ദൈവം ആരോട് സംസാരിക്കും? ഇന്ന് ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കട്ടെ, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരോട് സംസാരിക്കട്ടെ. ദൈവികമായ വെളിപാട് കുടുംബത്തിന്റെ മധ്യത്തിൽ ഉണ്ടാകുവാൻ ദൈവം ഇടയാക്കുമാറാകട്ടെ. കർത്താവേ, അങ്ങയുടെ വെളിപാട്, കർത്താവേ, അങ്ങയുടെ വെളിപാട് ഞങ്ങളുടെ കുടുംബങ്ങളുടെ ഉള്ളിൽ വ്യക്തമായി വെളിപ്പെടുന്നത് കാണുവാൻ ഇന്ന് രാത്രി അങ്ങ് ഇടയാക്കുമാറാകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലെ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേലെ ഇന്ന് രാത്രി അങ്ങയുടെ വെളിപാടുകളെ അയക്കുമാറാകണമേ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ, ശക്തിയോടെ പ്രാർത്ഥിക്കുവാൻ, വ്യക്തമായി പ്രാർത്ഥിക്കുവാൻ നീ ഞങ്ങളെ പഠിപ്പിക്കുമാറാൻ പ്രാർത്ഥിക്കുന്നു. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. ഒന്ന് യോഹന്നാൻ 3:22 അതിന്റെ 22 വാക്യം. അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവന്റെ പ്രസാദമുള്ളത് ചെയ്താൽ എന്ത് യാചിച്ചാലും. അപ്പം എല്ലാം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? കൽപ്പനകളെ പ്രമാണിക്കണം, പ്രസാദമുള്ളത് ചെയ്യണം. രണ്ട് കാര്യം. യു മസ്റ്റ് ഒബേ God's word and you must do things which are pleasing to him. പകുതി ആൾക്കാരെ അവന്റെ കൽപ്പന പ്രമാണിക്കും, പക്ഷെ പ്രസാദിപ്പിക്കാൻ അറിയില്ല. മലയാളത്തിൽ പറഞ്ഞ മണിയടിക്കുക, നമ്മൾ കണ്ടിട്ടില്ലേ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ മണിയടിക്കുന്നത്? അങ്ങനത്തെ കൂട്ടമണിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ദൈവത്തിന് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്ന കാര്യമാണ് പറയുന്നത്. എങ്ങനെയാ നമ്മൾ ദൈവത്തെ മണിയടിക്കുന്നത്? ദൈവത്തിന്റെ ഹൃദയപ്രകാരം, ദൈവത്തിന്റെ മനസ്സുള്ളവരായി, ദൈവം കൽപ്പിക്കുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിന് നിന്നിൽ പ്രസാദം വരുമ്പോൾ നീ പ്രാർത്ഥിക്കുന്നതൊക്കെയും അവൻ കേൾക്കും. നീണ്ട വർഷങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ഇന്ന് രാത്രി ദൈവം ഉത്തരം തരുമാറാകട്ടെ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജനം നമ്മുടെ മധ്യേ എഴുന്നേൽപ്പിക്കുമാറാകട്ടെ. ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി, ദൈവ വചനത്തെ മാത്രം ധ്യാനിക്കുന്നവരായി തീരുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയാ. നമ്മൾ ഇന്ന് തുടങ്ങിയത് ആരുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്? ഏലിയാവിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഏലിയാവ് സമസ്വഭാവക്കാരനാണ്, പ്രാർത്ഥിച്ചപ്പോൾ മഴ 3.5 വർഷം പെയ്തില്ല. മഴ പെയ്യാനും പെയ്യിപ്പിക്കാതിരിക്കാനും ദൈവത്തിനറിയാം. ശമുവേല് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? മഴ പെയ്തു. ഇപ്പം ഇടിയും മഴയും പെയ്തു. 2018 കേരളത്തിലും മറ്റു പല ഭാഗത്തും ഇതുവരെയും ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു മഴയാണ് പെയ്യുന്നത്. മഴ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടെന്നാൽ സ്കൂളിൽ പോകുമ്പോൾ മഴയത്ത് പോയി പോയി മഴയാണ് ഏറ്റവും നല്ലതെന്ന് പണ്ട് തൊട്ടേ ഒരു ചിന്തയുണ്ട്. വെള്ളത്തിൽ കളിച്ചും ചെളിയിച്ചാടിയും മഴയെ നടന്ന് നനഞ്ഞ് കുളിച്ച് ഒരു സന്തോഷമായിരുന്നു. വെള്ളവും തെറിപ്പിച്ച് മഴ ഭയങ്കര ഇഷ്ടമാണ്. മയിലിനും ഭയങ്കര ഇഷ്ടമാണ് മഴ. ഇങ്ങനെ മയിലാടാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഞാനിത് എടുത്തതെന്നറിയാമോ? ഇന്ന് ലോകത്തിൽ ഈ മഴ കണ്ടപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പ്രാർത്ഥിച്ചത് ഒരാത്മീക മഴയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് രാത്രി ഞാൻ നോക്കുന്ന ഒരു ദൈവദാസൻ ഒരാത്മീക മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ റെഡിയായി നിൽക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഇത്രയും സമയം ഇൻട്രഡക്ഷൻ പറഞ്ഞെന്തിനാണെന്നറിയാമോ? ഈ വിഷയം പറയാനാണ്. നമ്മുടെ സഭയുടെ ഉള്ളിൽ ഒരു ആത്മീക മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കൊതിയുള്ള ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കും. റെഡിയായി നിൽക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കും. വേഗം നമുക്ക് അതിനെ കുറിച്ച് ചിന്തിക്കാം. യോവേലിന്റെ പുസ്തകം 2:23 സിയോൻ മക്കളെ കോഷിച്ചുല്ലസിച്ച് സന്തോഷിപ്പീൻ. അവൻ തക്ക അളവായി നിങ്ങൾക്ക് ആത്മീക മഴകളെ തരുന്നു. ഇന്ന് സഭയ്ക്ക് ആവശ്യമുള്ള മഴ അളന്നു കുറിച്ച് കഴിക്കുന്ന ദൈവശക്തിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വിടിവിക്കുന്ന ഉണങ്ങിയിരിക്കുന്ന ജീവിതങ്ങൾ ജീവൻ പ്രാപിക്കുവാൻ തക്ക മഴ. ഒഴുക്കുന്ന ദൈവശക്തിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം മഴ അളന്നു തരുന്നു. അപ്പൊ ഈ പെയ്ത മഴയൊക്കെ ലോകം അളക്കുമ്പോ ആരളക്കുന്നുണ്ട്? ദൈവം അളന്ന ഇങ്ങോട്ട് വിട്ടിരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. എത്ര പേര് ഒരു മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക?
ഒരാത്മീക മഴ എനിക്കൊന്ന് കുളിക്കണം, എനിക്കൊന്ന് നനയണം, എനിക്കൊന്ന് മുങ്ങി കുളിക്കണം, എനിക്കൊന്ന് ആരാധിച്ച് ബലപ്പെടണം, ഒരു ദൈവശക്തിയുടെ സമൃദ്ധി കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ ശ്രദ്ധിക്കുന്നു. തുടർന്ന് വായിച്ചോളൂ ആ വാക്യം, നിങ്ങൾ വീട്ടിൽ പോയി വീണ്ടും വായിക്കണമേ, വായിച്ചോളൂ. ആ രണ്ട് മഴ ചെയ്യാൻ പോവാണ്, രണ്ട് മഴ, മുൻമഴയും പിന്മഴയും ആയ വർഷം പെയ്ച്ചു തരുന്നു. സാധാരണ ഞങ്ങളുടെ വീടിന്റെ മുമ്പിലെ കണ്ടം നിറയണമെങ്കിൽ ഇടവപ്പാതിക്കല്ല നിറയുന്നത്, ഇപ്പൊ കർക്കിടമാ. മലയാള മാസം അറിയാവുന്നവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, കർക്കിടമാസത്തിലെ കർത്തവാവാണ് ഏറ്റവും മോശമായ സമയം എന്ന് പറയും. കർക്കിട കഞ്ഞി കുടിച്ചേച്ച് ചാകാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. സ്തോത്രം പറഞ്ഞാലും നീ ചാകൂല. ഏറ്റവും തെറ്റായ മാസവും കഞ്ഞി കുടിച്ച് പോകുന്ന മാസവും ഈ മാസമാണ് വിചാരം. പക്ഷേ ഏറ്റവും ദൈവമക്കൾക്ക് അനുഗ്രഹമുള്ള മാസം ഈ മാസമാണ്. എന്തുകൊണ്ടെന്നാൽ ചില ആത്മീക മർമ്മങ്ങളെ ദൈവം കാണിച്ചു തരികയാണ്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള കണ്ടം നിറയണമെങ്കിൽ ആദ്യത്തെ മഴയ്ക്കല്ല സാധാരണ നിറയുന്നത്, അവിടെ വന്നവർക്കൊക്കെ അറിയാം, രണ്ടാമത്തെ മഴയ്ക്കാണ് നിറയുന്നത്. പക്ഷെ ഈ വർഷം എന്ത് ചെയ്തു, മുൻമഴയും പിന്മഴയും കൂടെ ഒരുമിച്ച് ദൈവം തന്നെച്ച് റോഡിന്റെ അറ്റം വരെ മഴയാണിപ്പോ. പിടികിട്ടിയോ? അതാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. നിനക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വരുന്ന മഴയെ ഒറ്റ അടിക്ക് തരുവാൻ കഴിയുന്ന ദൈവശക്തിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മുൻമഴയുടെ കാലത്ത് എന്ത് ചെയ്യണം? പിന്മഴയ്ക്ക് വേണ്ടി, പിന്മഴയുടെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നീ ഉണങ്ങരുത്. മുൻമഴ പെയ്യുമ്പോ തന്നെ പിന്മഴയും കൂടെ താകർത്താവേന്ന് ചോദിക്കണം. ഓ ഗ്ലോറി ടു ഗോഡ്. മനസ്സിലായ ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മുൻമഴയുടെ കാലത്ത് പിന്മഴയ്ക്കായി ദൈവത്തോട് ചോദിക്കുക. സാധാരണ മുൻമഴ പെയ്യുമ്പോ ആരെങ്കിലും രണ്ടാമത്തെ മഴ ചോദിക്കുവോ? ഓ ഇത്രയൊക്കെ മതി, ഒത്തിരി നല്ല അനുഗ്രഹമാ, നല്ല ആരാധനയാ, പോരാ പോരാ പോരാ. മുൻമഴയുടെ കാലത്ത് കർത്താവേ ഇതിൽ അപ്പുറം അനുഗ്രഹം എന്റെ മേൽ അയക്കി മാറാകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പിന്മഴയുടെ കാലത്തിന് വേണ്ടി നീ കാത്തിരിക്കരുത്, മുൻമഴയുടെ കാലത്ത് തന്നെ നീ പിന്മഴയ്ക്ക് വേണ്ടി ചോദിക്കുക. Ask for the latter rains during the time of the former rains. When the first rain falls on your body, be ready to ask for more. ഒരു ചെറിയ മഴത്തുള്ളി നിന്റെ മേൽ വീഴുമ്പോൾ ദൈവമേ വലിയ മഴ അയക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു അഭിഷേകത്തിന്റെ വലിയ ശക്തി നിങ്ങൾ ഏറ്റെടുക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരുമാറാകട്ടെ. അപ്പൊ മഴ അനുഗ്രഹം നന്മ തരുന്നത് ദൈവമാണ്. ചോദിക്കേണ്ടത് ആരോടാണ്? ഒരാത്മീക ഉണർവ് വേണമെങ്കിൽ ആരോടാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? അല്ല, ദൈവദാസനോടൊന്ന് പറഞ്ഞ് പറഞ്ഞേച്ചു പോയല്ലേ. ദൈവദാസനെ ഒരു തീരെ ഉണർവില്ല, ഇപ്പൊ എല്ലാം പോയി കിടക്കുക. ആരെ അറിയിക്കേണ്ടത്? ആരെ അറിയിക്കണ്ടേ? ദൈവത്തോടാ ചോദിക്കേണ്ടത്. ഉണർവ് വേണ്ടെങ്കിൽ ആരെ അറിയിക്കണ്ടേ? ദൈവത്തോട് ചോദിക്കുക. മഴ ആഗ്രഹിക്കുന്നവർ ആരോടാ ചോദിക്കാൻ പോകുന്നത്? അപ്പൊ ഈ ആഴ്ച മുഴുവനും ഒരാത്മീക മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ ആസ്വദിക്കുന്നു. ഈ ആഴ്ച മുഴുവനും കർത്താവെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ മേലൊരു വലിയ മഴയെ അയക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ ആസ്വദിക്കുന്നു. ദൈവത്തിന്റെ അത്ഭുത ക്രിയ കാണുന്നത് വരെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. നോഹയുടെ കാലത്ത് മഴ പെയ്തതിനെ കുറിച്ച് നമുക്കറിയാം. നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി. 7:4-12 എത്ര ദിവസം അടുപ്പിച്ച് പെയ്തു? 40 രാവും 40 പകലും. അപ്പൊ ഭൂമി മുഴുവനും മുങ്ങിപ്പോകാൻ എത്ര ദിവസത്തെ മഴ മതി? 40 ദിവസത്തെ മഴ മതി. ഇപ്പൊ 2 ആഴ്ചയിലധികമായി പെയ്യുന്നുണ്ട്. പക്ഷെ ഭാഗ്യത്തിന് രാവും പകലും ഇല്ല. പകല് പെയ്താൽ രാവില്ല, രാവ് പെയ്താൽ പകലില്ല. അപ്പൊ വെള്ളം ഇറങ്ങാൻ സമയമുണ്ട്. രാവും പകലും കൂടെ പെയ്തെങ്കിലേ വെള്ളം കയറി മുങ്ങുകയുള്ളൂ. അതുകൊണ്ടാണ് രണ്ടു മഴയും കൂടെ ഒരുമിച്ച് വേണമെന്ന് പറയുന്നത്. ആത്മീകമായി മുങ്ങണമെങ്കിൽ രാത്രി മാത്രം ഞായറാഴ്ച മാത്രം മഴ പെയ്താൽ പോരാ, നിന്റെ രാവിലും പകലും ഒരുപോലെ മുങ്ങാൻ തക്കവണ്ണം വീട്ടിൽ ചെന്നാലും ഒരു മഴ നിന്റെ വീട്ടിലുണ്ടാകണം. നീ ഇരിക്കുന്ന മുറിയിൽ ഒരു മഴ ഉണ്ടാകണം. നീ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ഒരു മഴ ഉണ്ടാകണം. അങ്ങനെ മഴയുടെ കീഴിൽ ഇരിക്കുന്നവൻ ആരാധനയ്ക്ക് വരുമ്പോൾ അവൻ ആരാധനയിലും മഴ അനുഭവിക്കും. ഇവിടെ വന്നേച്ച് നനഞ്ഞു പോയാ പോരാ, രാവും പകലും മഴയുടെ ഉള്ളിലിരിക്കണം. നിനക്ക് ആത്മീയ നദിയിൽ മുങ്ങണമോ, ആത്മാവിൽ നിറയണമോ, നീ 24 മണിക്കൂറും ആ മഴയുടെ കീഴിലായിരിക്കണം.
പിടികിട്ടിയവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആവർത്തന പുസ്തകം 11:11-14. യെസ്, ആ യെസ്. അപ്പൊ ഈ ദേശം മഴ കുടിക്കും, ദേശം എന്ത് ചെയ്യും? മഴ കുടിക്കും. ഒരു സഭ എന്ത് ചെയ്യും? ആത്മ മഴ കുടിക്കും, ഒഴുക്കിക്കളയില്ല, അടുത്തുള്ള വീട്ടിലേക്ക് തട്ടിക്കളയില്ല. ഇരിക്കുന്നത് മുഴുവൻ എന്റെ വായിലോട്ട് വീഴണമെന്നും പറഞ്ഞ് വേഴാമ്പലിനെ പോലെ വാ തുറന്നിരുന്ന് മുഴുവനും അങ്ങ് കുടിക്കും. കുടിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദേശം മഴ കുടിക്കും. 14 ആ ആ ആ തക്ക സമയത്ത് ഫലം കായ്ക്കേണ്ടതിന് ഞാൻ മഴയെ തരും. അപ്പൊ ധാന്യവും വീഞ്ഞും ഫലവും ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? തക്ക സമയത്ത്, തക്ക സമയത്ത്, തക്ക സമയത്ത്. റെയിൻ ഇൻ ദ റൈറ്റ് ടൈം. നിങ്ങളുടെ ആവശ്യമുള്ള സമയത്ത്, ഉണങ്ങിയിരിക്കുന്ന സമയത്ത്, ദാഹിക്കുന്ന സമയത്ത് പെയ്യുന്ന ആത്മ മഴയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ വിഷയം കുറച്ചുകൂടെ ശക്തിയോടെ പറയുന്നതിന് മുമ്പ് പറയട്ടെ, ദൈവത്തിന് മഴ പെയ്യ്ക്കാൻ അറിയാമെങ്കിൽ കൽമഴയും പെയ്യ്ക്കാൻ അറിയാം. ഹെയിൽ സ്റ്റോംസ് ആൻഡ് സ്റ്റോൺസ്. ഇടയ്ക്ക് നമുക്ക് ആ വിഷയം ഞാൻ പോകുന്നില്ല. പുറപ്പാട് പുസ്തകത്തിൽ മോശ ഉണ്ടായിരുന്ന സമയത്ത് എന്ത് പെയ്ച്ചു? ഹെയിൽ സ്റ്റോംസ്, കൽമഴ പെയ്ച്ചു. ഒരിക്കലും ദൈവമക്കളുടെ ഇടയിലോ ദൈവസഭയിലോ ദൈവം അത് പെയ്യ്ക്കില്ല. പക്ഷേ ദൈവം നല്ല മഴ പെയ്യ്ക്കും, പിന്നെ പ്രത്യേകിച്ച് ഒരു മഴയും കൂടെ പെയ്യ്ക്കും. ആ മഴ നിങ്ങൾ ഇതുവരെയും കേൾക്കാത്തൊരു മഴയാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ ആ മഴ എന്താണ്. പുറപ്പാട് പുസ്തകം 16:4 ഒരു സ്പെഷ്യൽ റെയിൻ, യു ഹാവ് നെവർ ഹേർഡ്. ഈ രീതിയിൽ ആ മഴയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ല. അപ്പോഴേ ഹോവ മോശയോട് ആ മഴ പെയ്യുന്ന പോലെ എന്ത് വരും? അപ്പം പെയ്യും. ആകാശത്ത് നിന്ന് എന്ത് വരും? റെയിനിങ് ബ്രെഡ്. എന്താണ് റെയിനിങ്? അപ്പത്തിന്റെ മഴ. അപ്പം ആത്മാവിന്റെ മാരിയുടെ കൂടെ എന്ത് വേണം? വചനത്തിന്റെ മഴയും കൂടെ വേണം. അപ്പത്തിന്റെ മഴയും ദൈവം തരും, ജീവന്റെ മഴയും ദൈവം തരും, ശക്തിയുടെ മഴയും ദൈവം തരും. ഞാൻ ഇതിനോട് ചേർത്ത് പറയട്ടെ, വീട്ടിൽ കഞ്ഞി വെക്കാൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഭക്ഷണം എങ്ങനെ ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന് രാത്രി വചനം തരുന്നു കേൾക്കുന്നുവെങ്കിൽ, മരുഭൂമിയിൽ മന്ന കൊടുത്ത അതേ ദൈവം നിന്റെ കുടുംബത്തിന് ആവശ്യമേറിയ ഭക്ഷണം തരുവാൻ വിശ്വസ്തനാണ് എന്ന് ഒരിക്കലും നീ മറക്കരുത്. ഇസ്രായേലിനെ പോറ്റിയ ദൈവം സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുക്കുവാൻ കഴിവുള്ളവനാണ്. പിടികിട്ടിയവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൽ വേറെ ആർക്കും അപ്പത്തിന്റെ മഴ പെയ്യിക്കാൻ പറ്റുകയില്ല, ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. Raining bread from heaven. എത്ര പേര് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും, കർത്താവേ ഞങ്ങളുടെ കൂട്ടായ്മയുടെ മധ്യ ഒരപ്പത്തിന്റെ മഴ, ഒരപ്പത്തിന്റെ മഴ, ധാരാളം വചനം, ധാരാളം വചനം, ഞങ്ങൾ തൃപ്തി അടയുന്നത് വരെയും നീ പെയ്യ്ക്കുമാറാകണമേ. പിന്നെ ഒരു ഗുണമുണ്ട്, മഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച പെയ്ത മഞ്ഞ അടുത്ത ഞായറാഴ്ച ഗുണമുണ്ടോ? ആ അപ്പ അന്നന്ന് പറക്കണം. അതുകൊണ്ട് ഇടയ്ക്കത്തെ ഞായറാഴ്ച മിസ്സായ വല്ല കാര്യമുണ്ടോ? ഓരോ ഞായറാഴ്ചയും ബുധനാഴ്ചയും ദൈവം തരുന്ന വചനം അന്ന് പറക്കിയില്ലെങ്കിൽ ആത്മാവിൽ ക്രിയ ചെയ്യുകയില്ല. അത് പറക്കാൻ ദൈവം കൃപ തരുമാറാകട്ടെ. ഇയ്യോബിന്റെ പുസ്തകം 5:10 യെസ് യെസ്. ദൈവമാണ് ലോകത്തിൽ മഴ പെയ്യ്ക്കുന്നത്, ദൈവമാണ് സഭയിൽ അനുഗ്രഹം അയക്കുന്നത്, ദൈവമാണ് രോഗസൗഖ്യം അയക്കുന്നത്, ദൈവമാണ് വിടുതൽ അയക്കുന്നത്. നാം ആരാധിക്കുന്ന ദൈവം സൗഖ്യത്തിന്റെയും വിടുതലിന്റെയും നന്മയുടെയും ദൈവമാണ്. അത് ഇന്ന് രാത്രി ഏറ്റെടുത്തോണ്ട് വേണം ഇവിടുന്ന് പോകാൻ. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥന ദൈവം കേട്ടുവെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും. യാക്കോബിന്റെ ലേഖനത്തിലേക്ക് മടങ്ങി വരാം. 5:17 വായിച്ചാണ് നമ്മൾ തുടങ്ങിയത്. 13 വായിക്കാം. നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ കരയട്ടെ എന്നാണ് എഴുതിയിരിക്കുന്നത്, അല്ല ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതിയിരിക്കുന്നത് വായിച്ചേ. കെൻ യു റീഡ്? യെസ്, ലെറ്റ് ഹിം പ്രേ. വേറൊരു ട്രാൻസ്ലേഷൻ ഞാൻ വായിച്ചപ്പോൾ ലെറ്റ് ഹിം സിംഗ് സാംസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ലെറ്റ് ഹിം സിംഗ് സാംസ്, ദൈവത്തെ
സ്തുതിക്കട്ടെ. കഷ്ടം അനുഭവിക്കുന്നവൻ എന്ത് ചെയ്യട്ടെ? ദൈവത്തെ സ്തുതിക്കട്ടെ. പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ പ്രാർത്ഥിച്ചപ്പോഴാണ് കെട്ടഴിഞ്ഞത്, ആരാധിച്ചപ്പോഴാണ് കെട്ടഴിഞ്ഞത്. അപ്പൊ കഷ്ടം അനുഭവിക്കുമ്പോ കരയാതെ കൈയടിച്ച് സ്തോത്രം പറഞ്ഞാൽ കഷ്ടം തന്റെ ഓടിപ്പോകും. നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പാടി ആർക്കട്ടെ. Let him sing songs. അവൻ പ്രാർത്ഥിക്കട്ടെ. അടുത്ത വാക്യം, സുഖം അനുഭവിക്കുന്നവൻ പാട്ട് പാടട്ടെ. അടുത്ത വാക്യം, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ. അവർ കർത്താവിന്റെ നാമത്തിൽ എന്ന പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. എന്ന പൂശി പ്രാർത്ഥിച്ചാൽ ദൈവം സൗഖ്യം കൊടുക്കും. വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. അടുത്ത വാക്യം, എന്നാൽ ഇതാണ് മെയിൻ വാക്യം, വിശ്വാസത്തോടുള്ള പ്രാർത്ഥന. അവസാനമായി നമ്മൾ കടന്നു വരുമ്പോൾ എങ്ങനത്തെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്? നമ്മൾ നാലഞ്ച് കാര്യം നേരത്തെ കേട്ടു. ബിഫോർ ഐ ക്ലോസ്, ലെറ്റ് മീ റിമൈൻഡ് യു, വിശ്വാസത്തോടുള്ള പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. അടുത്ത വാക്യം, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. യെസ്, അവനോട് ക്ഷമിക്കും. ആ, തമ്മിൽ പാപങ്ങളെ ഏറ്റു പറഞ്ഞ് ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രേ വിത്തൗട്ട് സീസിംഗ്, പ്രേ ഇൻ ഫെയ്ത്ത്. പ്രേ വിത്തൗട്ട് സീസിംഗ്, പ്രേ വിൻ ഫെയ്ത്ത്. അങ്ങനെ പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാണ്. മലാക്കിയുടെ പുസ്തകം നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം. നാലാം അധ്യായം അതിന്റെ ഏഴാം വാക്യം, മാലക്കായ് ചാപ്റ്റർ 4:7, അവിടെ എഴുതിയിട്ടുണ്ട്, നീതി സൂര്യൻ നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ രോഗശാന്തി. എന്നെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടെ ഉദിക്കും. കർത്താവിന്റെ ചിറകിൻ കീഴിലേക്ക് കടന്നു വരുവാൻ ഇന്ന് രാത്രി ദൈവം ഭാഗ്യം തരുമാറാകട്ടെ. നീതി സൂര്യന്റെ ചിറകിൻ കീഴിൽ വന്ന് രോഗോപശാന്തി ഏറ്റെടുത്ത് എല്ലാ രോഗങ്ങളും മാറി ആ ചിറകിന്റെ കീഴിൽ തന്നെ വസിക്കുവാൻ, ആ രോഗശാന്തി നമ്മുടെ മേൽ ഒഴുകുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളെ അടച്ചാട്ട്. കേട്ട വചനങ്ങളെ ആസ്പദമാക്കി നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിക്കുന്നു. രോഗം സൗഖ്യമാക്കുന്ന ദൈവം ജീവിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം ജീവിക്കുന്നു. വിശ്വാസത്തോടെ, താഴ്മയോടെ, എളിമയോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. ഇന്ന് രാത്രി അത്ഭുതത്തിന്റെ രാത്രിയായി, ഇന്ന് രാത്രി രോഗസൗഖ്യത്തിന്റെ രാത്രിയായി, ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രിയായി, ഇന്ന് രാത്രി നന്മയുടെ രാത്രിയായി ദൈവം തീർക്കുമാറാകട്ടെ. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കേൾപ്പിച്ച അങ്ങയുടെ മാറ്റമില്ലാത്ത വചനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ, അനേക സാക്ഷ്യങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് തന്നല്ലോ. ആ രോഗസൗഖ്യങ്ങൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് രോഗസൗഖ്യദായകനാണ്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരുമാറാകണമേ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. എല്ലാ രോഗങ്ങളും, ക്ഷീണങ്ങളും, വേദനകളും, ദുഃഖങ്ങളും യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. പൂർണ്ണ സൗഖ്യം അങ്ങ് കൊടുക്കുമാറാകണമേ. തളർവാദങ്ങൾ മാറട്ടെ, ക്ഷീണങ്ങൾ മാറട്ടെ, പാർക്കിൻസൺസ് മാറട്ടെ, ആൽഷൈമേഴ്സ് മാറട്ടെ, ഡിമെൻഷ്യ മാറട്ടെ. ഇന്ന് രാത്രി വചനം കേൾക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ മേൽ സൗഖ്യമുണ്ടാകട്ടെ. ഹൈപ്പർ ആക്ടിവിറ്റി മാറട്ടെ, ഓട്ടിസം മാറട്ടെ, മാറാത്ത ഡൗൺ സിൻഡ്രോമിന്റെ മേൽ ദൈവശക്തി ഒഴുകട്ടെ. സൗഖ്യമാക്കുന്ന ദൈവം അസാധ്യങ്ങളെ സാധിപ്പിക്കുന്നുവെന്ന് അറിയുവാൻ ദൈവമേ അങ്ങയുടെ അത്ഭുത ക്രിയ അയക്കുമാറാൻ പ്രാർത്ഥിക്കുന്നു. മാനസിക രോഗികളായി ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ചില ജീവിതങ്ങളുടെ മേൽ, മാനസിക രോഗികളായി ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ചില ജീവിതങ്ങളുടെ മേൽ പൂർണ്ണ സൗഖ്യം യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ചില മാനസിക രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. പൂർണ്ണ സൗഖ്യം യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവേ, ഇന്ന് രാത്രി നീതി സൂര്യൻ രോഗോപശാന്തിയോട് ഞങ്ങളുടെ മധ്യ എഴുന്നേറ്റിരിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
അങ്ങയുടെ ചിറകിൻ കീഴിൽ വസിപ്പാൻ കൃപ ചെയ്യുമാറാൻ പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ചാട്ടെ, സമാധാനത്തോടെ, അനുഗ്രഹത്തോടെ, നന്മയോടെ ഞങ്ങളെ അയക്കുമാറാൻ പ്രാർത്ഥിക്കുന്നു. സകല മാനവും മഹത്വവും അങ്ങേക്ക്, യേശുവിന്റെ നാമത്തിൽ തന്നെ.